ഈ ഹോണേ സിഗ്നലിൽ കിടന്നാലും ആൾക്കാർ ഹോൺ അടിക്കുന്ന ഒരു ഹരവ് കേട്ടോ. അതെ അവിടെ പോയി അടിക്കും. നമ്മളെ ജംഗ്ഷനിൽ വെക്കുന്നതിന് ആര് വെക്കുന്നു, ഏത് പാർട്ടിക്കാരാണോ ഏത് ഉത്സവ പാർട്ടിയാണോ എന്തോ അത് ആര് വെക്കുന്നു അവർക്കെതിരെ ഇവിടുത്തെ പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ ഫൈൻ എഴുതാനുള്ളൊരു കാര്യം കൂടെ ചെയ്യണം കേട്ടോ. ഒരു കിലോമീറ്റർ ഈ സിഗ്നലിനോട് പരിസരത്ത് നമുക്ക് സ്റ്റോപ്പ് സിഗ്നൽ മാർക്കിംഗ് ഇല്ല കേട്ടോ, അതുകൊണ്ട് തന്നെ വരുന്നവർ കൈ കാണിക്കാൻ പെട്ടെന്ന് എത്തുമ്പം അപകടം ഉണ്ടാകാൻ സാധ്യതയുള്ളു കേട്ടോ. ചറപറ വണ്ടികളാണ്. ജംഗ്ഷനിലെ സിഗ്നലാണ്, അതിനകത്ത് പ്രാവിൻ്റെ കൂടൊക്കെ ഉണ്ട്. പാവമ്പടി ചേട്ടൻ ഓടി ഇരുന്ന് കൂപ്പാണ് ഞാൻ വെയിൽ കണ്ടോ. ഉണ്ടോ ചേട്ടനെ? ഉണ്ടോ? അവിടെ എവിടെയെങ്കിലും കുത്തി കയറ്റുമോ? ഈ ഇരിക്കുന്ന നമ്മുടെ ബോർഡ് കണ്ടോ, ട്രാഫിക് ഐലൻഡ്. ഈ ഐലൻഡ് മൊത്തം പരസ്യമാണ്. ഒരു പാർട്ടിയുടെ എല്ലാ പാർട്ടിയും പരസ്യമുണ്ട്. പാർട്ടിക്കാരും ഉത്സവ പരിപാടികളും എല്ലാം ഉണ്ട്. ഇതൊക്കെ ഒന്ന് മര്യാദ ക്ലീൻ ചെയ്തായിരുന്നെങ്കിൽ ആ നിൽക്കുന്ന അദ്ദേഹത്തിന് അതിനകത്ത് കയറിയുന്നുണ്ട് ഇത് നിയന്ത്രിക്കാൻ പറ്റത്തില്ലേ? സൈൻ ബോർഡും കൊടുത്തിട്ട് ഈ വെയിലത്ത് ഇറങ്ങി റോഡിൽ നിൽക്കണോ? ഈ ക്യാമറയും കൺട്രോൾ ചെയ്യുക. അദ്ദേഹം പറയുന്ന റോളിൽ നോക്കി നിൽക്കാത്ത ആൾക്കാർക്ക് ഫൈൻ അടിച്ചു കൊടുക്കുക അല്ലേ? നോക്കി സത്യമല്ലേ ഞാൻ പറഞ്ഞത്? ഭരണിക്കത് ഏറ്റവും വലിയൊരു ജംഗ്ഷനാണ്. ഏറ്റവും വലിയ തിരക്കേറിയ രണ്ട് NH വന്ന് കയറുന്ന ഇത് NH 153 183A വന്ന് കയറുന്ന ഒരു സ്ഥലമാണ്. പിന്നെ പെരുന്നാപ്പള്ളി, ചവറ, കൊട്ടാരക്കര, കൊല്ലം ഇവിടെയെല്ലാം വന്നു കയറുന്ന ഒരു മെയിൻ ജംഗ്ഷൻ ഉണ്ടോ. അവിടെ നല്ലൊരു ട്രാഫിക് ഐലൻഡ് പണിയാൻ, ഇനിയിപ്പോൾ ഹൈവേ പണിയുന്നുണ്ടായിരിക്കാം. പക്ഷേ എന്നാൽ ഈ ഇരിക്കുന്ന കൊടിതോരണങ്ങളെല്ലാം എടുത്ത് മാറ്റിക്കൊണ്ട് ട്രാഫിക് ഒന്ന് കൺട്രോൾ ചെയ്യാനുള്ള, അദ്ദേഹത്തിന് അതിനകത്ത് കയറി നിൽക്കാനുള്ള ഫ്ലെക്സുകൾ ഇങ്ങനെയുള്ള ജംഗ്ഷനിൽ വെക്കുന്നതിന് ആര് വെക്കുന്നു, ഏത് പാർട്ടിക്കാരാണോ ഏത് ഉത്സവ പാർട്ടിയാണോ എന്തോ അത് ആര് വെക്കുന്നു അവർക്കെതിരെ ഇവിടുത്തെ പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ ഫൈൻ എഴുതാനുള്ളൊരു കാര്യം കൂടെ ചെയ്യണം കേട്ടോ. നമ്മുടെ ആ ചേട്ടനാണ് വെയില, നല്ല വെയില, ഭയങ്കര തിരക്ക്. സിഗ്നല് യാതൊരുവിധ ഐഡിയ ഇല്ല, സിഗ്നല് വെച്ചു, രാവിലെ ഉദ്ഘാടനം ചെയ്തു, വൈകുന്നേരം ഓഫ് ചെയ്തു. ഒരു പയ്യന് അത് റോങ് സൈഡ് കയറി മരണപ്പെട്ട ശേഷമാണ് ഓഫ് ചെയ്തത്. അത് പക്ഷേ ഒരു ഈ നിൽക്കുന്ന ഗാർഡ് ഓക്കെയാണ്, സൂപ്പറാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി കൂടി നോക്കണ്ടേ? ഇത്രയും വലിയ വെയിലത്ത് ഈ ഇതെല്ലാം കഴിഞ്ഞ് റോഡിൽ നിൽക്കുന്ന ഒരവസ്ഥ. ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ, അടിപൊളി കാറ്റല്ലേ, സൂപ്പർ കാറ്റാ, കായലിലെ കാറ്റ്. അതാ ആ ശമ്പലത്തിൽ നിന്നും വേണ്ടല്ലേ, സൂപ്പർ. ബസിന്റെ ടോപ്പ് ഒന്നും കണ്ടില്ല പറയല്ലേ കേട്ടോ. AC സൂപ്പറാടാ കേട്ടോ, കേട്ടോ. ഡിഫൻഡർ ചങ്ങനമംഗലം, ചവറ, മലറ, ആ ചേട്ടൻ ഇങ്ങനെ നടന്ന് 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 സമ്മതിക്കണം. കൊള്ളാം, പൊളിയാ. ഓടി നടന്ന് വളരെ മിടുക്കനായി നടന്ന് നടന്നോ, ചാടി നടന്നോ, ചെറുപ്പക്കാരെക്കാരും സ്ട്രോങ് ആയിട്ട് നടന്നോ. ഈ ജംഗ്ഷനിലെ ബസ് സ്റ്റോപ്പുകൾ, അടൂർ ഭാഗത്തുള്ള ബസ് സ്റ്റോപ്പൊക്കെ കുറച്ച് മുമ്പോട്ട് മാറ്റി കേട്ടോ, കാരണം ഒരു വണ്ടി വന്ന് തിരിയാനോ വണ്ടി വന്ന് പോകാനോ ഉള്ള സ്ഥലം ഇവിടെ ഇല്ല കേട്ടോ. പറണിക്കാവ് ശാസ്താംകോട്ട റോഡിലേക്കുള്ളത് കുറച്ച് മുമ്പോട്ടാണ്, കുഴപ്പമില്ല. പറഞ്ഞ കുണ്ടർ റോഡിലെ ഓക്കെയാണ്. ചക്കൂള് റോഡും
ഓക്കെയാണ്. പക്ഷേ നമ്മുടെ അടൂർ റോഡാണ് പ്രശ്നം കേട്ടോ. അടൂർ റോഡിലേക്കുള്ള ബസ് സ്റ്റോപ്പ് കുറച്ച് മാക്സിമം മുമ്പോട്ട് മാറ്റി നിർത്തി അവിടെ ബോർഡൊക്കെ ഉണ്ടെങ്കിൽ ദയവായി അതിനുള്ളൊരു തീരുമാനം കൂടെ എടുക്കുക. മാത്രമേ വരാ, അല്ലാതെ നിർത്തുന്നവരെ ഫൈൻ അടിക്കണം. കാരണം ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവുന്നുണ്ട് അതുവരെ കേട്ടോ. അങ്ങനെ നമ്മൾ ഉണ്ടോ അല്ലല്ല, അവിടെ വണ്ടി ഇല്ല, തിരിഞ്ഞില്ല. അല്ല, ബസ് സ്റ്റോപ്പ് മുമ്പോട്ട്. ചേഞ്ച് ആയി, അടുത്ത ചേട്ടൻ വന്നിട്ടുണ്ട്. പണിക്കാവ് അടുത്ത ചേട്ടൻ വന്നിട്ടുണ്ട്. ഈ ചേട്ടൻ റോഡിൽ തന്നെ നിൽക്കുക. ഈ ഫ്ലെക്സ് ബോർഡുകൾ മാറ്റാൻ ദയവ് ചെയ്ത് പഞ്ചായത്ത്. അല്ല, നാളെ ചോദിക്കും ഈ ഉള്ള പരസ്യങ്ങൾ എല്ലാം കൊണ്ട് വെച്ചിട്ടേ. അവിടെ ഇവിടെ വണ്ടി നമ്മൾ സ്വന്തമായിട്ട് കണ്ടുപോലും പോകാൻ പറ്റത്തില്ല. അതല്ലയോ, ഇതൊക്കെ ഇവിടെ വെക്കരുത്. ആവശ്യമില്ല, അതാണ് വെക്കുന്നത്. വെക്കുന്നവർക്ക് വരാ ഫൈനടിച്ച് ആരെ കൊടുക്കൂ? അതുമില്ലല്ലോ. അല്ല, എവിടെ നോക്കി നടക്കുന്ന മനുഷ്യൻ. വണ്ടിക്കാൻ കയറിപ്പോണ്ടല്ലോ. സിഗ്നൽ വെച്ച് അന്ന് തന്നെ ഓഫ് ചെയ്തില്ലേ? മരിച്ച് പയ്യൻ മരിച്ചു. അതെ, ഈ ഹോണേ സിഗ്നലിൽ കിടന്നാലും ആൾക്കാർ ഹോൺ അടിക്കുന്ന ഒരു ഹരവ് കേട്ടോ. അതെ, അവിടെ പോയി അടിക്കും. ഈ ആൾക്കാരുടെ കുഴപ്പമാണ്. എന്ത് ഒരു ഉണ്ണിയണ ഗ്രാമശ്രീ, ഗ്രാമശ്രീ പോകും, ഗ്രാമശ്രീ. അമ്മ